ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നോ. ഞാൻ ഇഷു. അപ്പോൾ നമുക്കിന്ന് എന്താ ട്രൈ ചെയ്യേണ്ടത്? ഒരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് ആണല്ലോ. ഓക്കെ, ഡൺ. മമ്മിനോട് ഹെൽപ്പ് ചോദിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ അതിനായി ഫസ്റ്റായിട്ട് വേണ്ടത് എന്താണെന്ന് പറയുന്നു ഷു? അതിന് നമുക്കിവിടെ 500 ഗ്രാം ബസ്മതി റൈസാണ് വേണ്ടത്. അത് നമ്മളിവിടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് അത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിഷു, ഇനി ഈ അരമണിക്കൂർ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. ഓക്കെ, ഡൺ. ഇനി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടത്? ക്യാരറ്റ്, ബീൻസ്, പിന്നെ ചെറിയ സൈസിലുള്ള ക്യാപ്സിക്കം, പിന്നെ കുറച്ച് മല്ലിയില, ഒരു വലിയ ഉള്ളി. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. അല്ല, ചിക്കനില്ല. എന്താ? അയ്യോ സോറി, മറന്നുപോയി. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഉപ്പിലിട്ട് വേപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ വെള്ളം മറിക്കട്ടെ? വേണ്ട, വെള്ളം പയ്യത്തേക്ക് സൂക്ഷിച്ചു വെക്കാം. ഓക്കെ. നമ്മളിവിടെ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 3 ലവങ്ങ, 2 പട്ട, 2 ഏലക്കായ. പിന്നെ നമ്മൾ ഉള്ളി ഇട്ടിട്ട് നമുക്ക് 1 kg വേണ്ടിയത് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ സൂക്ഷിച്ച് വെച്ച് ചിക്കൻ്റെ വെള്ളം കൂടി അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. പിന്നെ സാധാ വെള്ളം ചൂടാക്കിയിട്ട് അത് ഒഴിക്കാം, ആവശ്യത്തിന് മാത്രം. എന്നിട്ട് ഇപ്പം നമ്മൾ ബസ്മതി റൈസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു മുറി ലെമൺ. എന്നിട്ട് നമ്മളൊന്ന് മൂടി വെക്കാം. നമ്മളിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പെപ്പറും ഇട്ടിട്ട് നല്ല ബീറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മളൊരു പാനിലിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അതിനെ ഫ്രൈ ചെയ്തിട്ടല്ല, ഒരു മുട്ടൻ്റെ രുചി കിട്ടുന്നുണ്ട്. നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് ഇത് ഗാർലിക് പേസ്റ്റ് ആണ്. ഇത് നന്നായി ഒന്ന് നെയ്യിൽ നല്ലോണം ഒരു നല്ല സ്മെല്ല് വരുന്നവരെ നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം ക്യാരറ്റ് ഇടുക, ബീൻസ് ഇടുക, എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഓക്കെ. എനിക്ക് എന്താ വേണ്ട നിഷു? ക്യാപ്സിക്കം എടുത്തത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പെപ്പർ പൗഡർ ഇട്ടിട്ട് നല്ലോണം ഗരം മസാല. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസിന് പകരം സോയാ സോസ് ഒഴിക്കാം, അല്ലെങ്കിൽ വേണ്ട. പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല എന്ത് ചെയ്യാൻ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചോറ് നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇനി മുട്ട ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വെജിറ്റബിൾസ് ഇളക്കി വെച്ചില്ല, അതിൻ്റെ അകത്ത് മുട്ട ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചോറിൽ ഇട്ട് മിക്സാക്കി ഇളക്കി. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു മണം! ഇനി അടുത്തതായി നമുക്ക് ഇവിടെ സോയാബീൻ പൊരിക്കാം. ചിക്കന് പകരം സോയാബീൻ, അതായത് ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ സോയാബീൻ അങ്ങനെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. ജസ്റ്റ് ഒരു മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ മൂടി വെക്കാം. എന്നിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എന്തൊരു മണം! അടിപൊളിയായിട്ടുണ്ടല്ലേ. നിന്ന് കഴിച്ചു നോക്കിയേ വേണ്ടൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. പിന്നെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തുക.